സൗണ്ട് പഴയ ഒരു എഫക്റ്റ് കിട്ടുന്നില്ല. ശബ്ദം വളരെ കുറവാണ്. ഒന്ന് ചെക്ക് ചെയ്യാമോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന എയർപോഡിൻ്റെ സ്പീക്കർ നെറ്റിൻ്റെ ഒരു അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. ബാറ്ററി തീരെ ചാർജ് നിൽക്കുന്നില്ല. അതുപോലെ സൗണ്ട് വളരെ കുറവാണ്. ഈ 2 കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടാണ് ഈ ഒരു എയർപോഡ് നമ്മളടുത്ത് സർവീസിന് കൊണ്ടുവന്നത്. ബാറ്ററി രണ്ടും പുതിയ ബാറ്ററി റീപ്ലേസ് ചെയ്ത ശേഷം ശബ്ദം കുറവ് എന്തുകൊണ്ടാണെന്ന് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്താണ് ഇതിൻ്റെ സ്പീക്കറിൻ്റെ നെറ്റ് വരുന്ന ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ചളി ഫംഗസ് എല്ലാം വന്ന് നെറ്റ് പൂർണ്ണമായും അടഞ്ഞ രീതിയിലായിട്ടുള്ളത് കണ്ടത്. ഈ ഒരു ഭാഗം മൈക്രോസ്കോപ്പ് വഴി നിങ്ങളെ കാണിക്കാം. അപ്പോൾ എത്രത്തോളം ഇത് ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത അത്രയും ചെറിയ നെറ്റുകളാണ് ഇതിന് വരുന്നത്. നമ്മൾ ഫോണുകളുടെ സ്പീക്കർ, മൈക്ക് ഒക്കെ വരുന്ന ഭാഗങ്ങളിൽ ഇത്തരം ചെറിയ നെറ്റുകൾ കാണാൻ സാധിക്കും. ഇത് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ശബ്ദം വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. ഗമ്മ് രീതിയിലുള്ള ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മളിത് ക്ലീൻ ചെയ്യാറുള്ളത്. ലിക്വിഡ് അല്ലാത്ത ഇത്തരം മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം ഇത് ക്ലീൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.